السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ, പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അതുമായി ബന്ധപ്പെടുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ് ഇന്നത്തെ നേർവഴി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരീക്ഷയിലേക്ക്, ഉന്നത വിജയത്തിലേക്ക് മുന്നേറാൻ കൊതിച്ച് നാം ഒക്കെ വീട്ടിനകത്തിരുന്ന് കൃത്യമായി പഠിച്ച് അതിമനോഹരമായി നാം മുന്നേറിയിരിക്കുന്നു. പരീക്ഷ എന്നത് 3 P കൾ ചേർന്നതാണ് എന്ന് നാം ഓരോരുത്തരും അറിയണം. രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ ഇതറിയുമ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള വഴികളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. 3 P കളാണ് നമുക്ക് പരീക്ഷ എഴുതാനുള്ള കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത്. P, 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 3 P. 1. പ്ലാനിങ്. ഒരു കുട്ടി നന്നായിട്ട് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്, പ്ലാൻ ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. പ്ലാനിങ് തന്നെയാണ് ഏതൊരു കാര്യവും വിജയത്തിലേക്ക് എത്തിക്കുക എന്നതും നാം അറിയുക. 2. പ്രിപ്പറേഷൻ. പ്രിപ്പറേഷൻ എന്നതും വളരെ പ്രധാനമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് SSLCയും +2 ഒക്കെ പരീക്ഷ എഴുതുന്ന കുട്ടികൾ, അതല്ലാത്ത പരീക്ഷ എഴുതുന്ന കുട്ടികളുമൊക്കെ ദിവസങ്ങളായി മാസങ്ങളായി അതിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. നമ്മുടെയൊക്കെ ഉമ്മമാര് വീടിനകത്ത് മക്കൾക്ക് വേണ്ടി കൂട്ടിയിരിക്കുകയാണ്. ഉറക്കം പോലും ഒഴിച്ച് അവരുടെ പ്രിപ്പറേഷൻ അവർ കൃത്യമായി നടത്തി കഴിഞ്ഞു. പക്ഷേ എന്റെ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥികൾ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര് ചിന്തിക്കുക, 1. P ആയ പ്ലാനിങ്ങും 2. P ആയ പ്രിപ്പറേഷനും നമ്മൾ നടത്തി കഴിഞ്ഞു. പക്ഷേ പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ ഈ 2 P കളും മാത്രം പോരാ. ഏറ്റവും പ്രധാനം പ്രസന്റേഷൻ അഥവാ അവതരണ മികവ് അല്ലെങ്കിൽ അവതരണം എന്ന പി ആണ്. ആ പ്രസന്റേഷൻ ശരിയായി മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ പരീക്ഷയിലെ ഉന്നത വിജയം നമ്മിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് ഒരു കാര്യം പ്രസന്റ് ചെയ്യാൻ പോകുമ്പോൾ എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ കുട്ടികളും ചിന്തിക്കണം, അവർക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ പേരാണ് ആത്മവിശ്വാസം അഥവാ സെൽഫ് കോൺഫിഡൻസ്. ആത്മവിശ്വാസമില്ലാതെ പരീക്ഷയിലേക്കോ ആത്മവിശ്വാസമില്ലാതെ മറ്റൊരു ജോലിയിലേക്കോ കാര്യങ്ങളിലേക്കോ കിടക്കുന്ന ഏതൊരുത്തിനും തിരിച്ചടികൾ നേരിടുക തന്നെ ചെയ്യും. നാം ആദ്യം ചെയ്ത പ്ലാനിങ്ങും 2. ചെയ്ത പ്രിപ്പറേഷനും എല്ലാം അതെല്ലാം പ്രശ്നത്തിലാവുന്നത് നമ്മുടെ ആത്മവിശ്വാസമില്ലാത്ത പ്രസന്റേഷനിലാണ്. എന്തും ഏതുമാവട്ടെ, ഒരു മനുഷ്യൻ മുന്നോട്ട് പോവാൻ അവന്റെ മനസ്സിനകത്ത് അവൻ ഉണ്ടാവേണ്ടത് ആത്മവിശ്വാസമാണ്. അതുകൊണ്ട് ആത്മവിശ്വാസത്തെ മനസ്സിൽ നിറച്ചുകൊണ്ടാവണം ഈ നടക്കാൻ പോകുന്ന പരീക്ഷയിലേക്ക് ഏതൊരു വിദ്യാർത്ഥിയും കടന്നു ചെല്ലേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഉന്നത വിജയം അവന്റെ കൂടെ നിൽക്കുക. ഓർക്കുക, എത്രയൊക്കെ പ്ലാൻ ചെയ്താലും എത്രയൊക്കെ പ്രിപ്പയർ ചെയ്താലും നമ്മൾ പ്രസന്റ് ചെയ്യുന്നിടത്ത് പിഴച്ചാൽ നമ്മുടെ പരീക്ഷ പേപ്പറിൽ അത് മാർക്കിനെ ബാധിക്കുന്നു, അത് ഉന്നത വിജയത്തെ ബാധിക്കുന്നു. എങ്ങനെയാണ് ആത്മവിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കാനാവുക എന്നൊരു ചോദ്യമാണ് ഇനി നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത്. കൃത്യമായി ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ എന്റെ പ്രിയമുള്ള വിദ്യാർത്ഥികളും ഉമ്മമാരും ശ്രമിക്കേണ്ടത്, നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പല നേട്ടങ്ങളും നമ്മളൊക്കെ ജീവിതത്തിലെ പരീക്ഷകളിൽ നേടിയ മാർക്കുകളും ഒക്കെ വളരെ പോസിറ്റീവായി നമ്മുടെ മനസ്സിനുള്ളിലേക്ക് നിറയ്ക്കാൻ നമുക്ക് കഴിയണം. ഉമ്മമാര് അത്തരം ആത്മവിശ്വാസക്കുറവുള്ള മക്കളോട് സംസാരിക്കണം. 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും ഒക്കെ നമ്മുടെ മക്കൾ വാങ്ങിയ പരീക്ഷ പേപ്പറിൽ വാങ്ങിയ നല്ല മാർക്കിനെ കുറിച്ച് സംസാരിച്ച് ആ കുട്ടിയുടെ ഉള്ളിൽ ആത്മവിശ്വാസത്തെ വളർത്താൻ ശ്രമിക്കണം. ആത്മവിശ്വാസമുള്ളവർ എപ്പോഴും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടവരായിരിക്കും എന്നതാണ് സാധാരണ പറയാറുള്ളത്. അവന്റെ മനസ്സിലുള്ള ചിന്തക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകും. എന്നെക്കൊണ്ട് ഈ പരീക്ഷ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഞാൻ ഈ പരീക്ഷയിൽ വിജയിക്കും, ഈ പരീക്ഷ ഞാൻ നല്ല മാർക്കോടുകൂടി എഴുതും, എനിക്ക് പഠിച്ചതൊക്കെ ഓർമ്മ വരും തുടങ്ങി ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സ്റ്റേറ്റ്മെന്റുകളാണ് ആ കുട്ടിയുടെ മനസ്സിലേക്ക് പരീക്ഷാകാലത്ത് വരേണ്ടത്. ഓരോ സ്റ്റേറ്റ്മെന്റ് മനസ്സിലകത്ത് ഉയരുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കും വിദ്യാർത്ഥികളും ഉമ്മമാരും ഒക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുക്കാൻ തയ്യാറായാൽ ആ കുട്ടിക്ക് ആത്മവിശ്വാസത്തിലേക്ക് ആ കുട്ടി വരും. അല്ല, ഫുൾ സ്റ്റോപ്പിന് പകരം ക്വസ്റ്റ്യൻ മാർക്കുകളാണ് നിങ്ങളുടെ മനസ്സിലെ ഉയർന്നു വന്നത് എങ്കിൽ അത് നിങ്ങളിൽ ആശങ്ക അഥവാ ആൻസൈറ്റി വർദ്ധിപ്പിക്കും, അത് ആത്മവിശ്വാസത്തെ കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഈ പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടാനാവുമോ എന്ന ക്വസ്റ്റ്യൻ മാർക്ക്, ഈ പരീക്ഷയിൽ പഠിച്ചതെല്ലാം എനിക്ക് ഓർമ്മ കിട്ടുമോ എന്ന ക്വസ്റ്റ്യൻ മാർക്ക്, ഇതൊക്കെ ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ താഴ്ത്തിക്കളയുമെന്നും നാം ഓർക്കണം. അതുകൊണ്ട് ആത്മവിശ്വാസമുള്ളവരാവാൻ മനസ്സിനകത്തുള്ള ഈ ചിന്തകളെ, ചോദ്യങ്ങളെ നിങ്ങൾ പോസിറ്റീവാക്കുക. ഏറ്റവും കൃത്യമായി, ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു തആലയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. പരീക്ഷ എഴുതാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥിയും ചിന്തിക്കണം, ഈ പരീക്ഷയ്ക്ക് ശേഷം വലിയൊരു പരീക്ഷ നാളെ പരലോകത്ത് വരാനുണ്ട്. അതുകൂടി ഈ പരീക്ഷയുടെ കാലത്തും പരീക്ഷാ സമയത്തും ഓർമ്മയുണ്ടാവണം. 2 പരീക്ഷകളിലും റബ്ബ് സുബ്ഹാനഹു തആല
എല്ലാവരെയും വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.